കാസർഗോഡ് നിന്നുള്ള എൻഡോസൾഫാൻ ദുരിതബാധിതർ തിരുവനന്തപുരത്ത് നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലാണ് ധാരണയുണ്ടായത്. സമരം അവസാനിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചതായി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എം വി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ദുരിതബാധിതരുടെ പട്ടികയിൽ കൂടുതൽ പേരെ ഉൾപ്പെടുത്തുമെന്ന സമരസമിതിയുടെ ആവശ്യത്തിൽ സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലടക്കം തുടർ നടപടി സ്വീകരിക്കാൻ കലക്ടറെ ചുമതലപ്പെടുത്തിയതായും എം വി ജയരാജൻ പറഞ്ഞു. ഒരു മണിക്കൂർ നീണ്ട ചർച്ചയാണ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്നത്. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ 8 കുടുംബങ്ങൾ സെക്രട്ടേറിയറ്റ് നടയിൽ 5 ദിവസം നീണ്ട സമരം നടത്തിയിരുന്നു. അനുകൂല നിലപാട് സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകാതിരുന്ന സാഹചര്യത്തിലേക്കാണ് അവർ ക്ലിഫ് ഹൗസിലേക്ക് സംഘടന മാർച്ച് നടത്തിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചപ്പോഴേക്കും മാർച്ച് തുടങ്ങിയിരുന്നു. എം വി സുധീരൻ അടക്കമുള്ള രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ രാവിലെ മുതൽ ഇവർക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന് മുന്നിൽ ഇവർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. അമേരിക്കയിൽ ചികിത്സയിൽ കഴിയുന്ന കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി ബജറ്റ് ചർച്ചയിൽ മറുപടി നൽകാനുണ്ടായേക്കില്ല. ചികിത്സ പൂർണ്ണമായെങ്കിലും ആരോഗ്യം വീണ്ടെടുക്കാൻ വിശ്രമം ആവശ്യമുള്ളതിനാൽ ചർച്ചയിൽ പങ്കെടുക്കാൻ ഇന്ത്യയിലേക്ക് എത്തിയേക്കില്ലെന്ന് ജെയ്റ്റ്ലി അറിയിച്ചതായി വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. ഡോക്ടർമാർ അനുവദിച്ചാൽ മാത്രമേ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്താനാകൂ എന്നും തന്റെ അഭാവത്തിൽ ബജറ്റ് ചർച്ചയിൽ മറുപടി നൽകുക പീയൂഷ് ഗോയലായിരിക്കുമെന്നും ജെയ്റ്റ്ലി വ്യക്തമാക്കി. കഴിഞ്ഞ മാസമാണ് ചികിത്സയ്ക്കായി ജെയ്റ്റ്ലി അമേരിക്കയിലേക്ക് പോയത്. തുടർന്ന് റെയിൽ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലായിരുന്നു ഇത്തവണത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. 2018 ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെ ഡൽഹിയിൽ എയിംസിൽ ജെയ്റ്റ്ലി ചികിത്സയിലായിരുന്നപ്പോഴും ഗോയലായിരുന്നു ധനവകുപ്പിന്റെ അധിക ചുമതല. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദി പ്രധാനമന്ത്രിയാണെന്ന് രാജ്യത്തെ ജനങ്ങൾ കരുതുമെന്ന് അഴിമതി വിരുദ്ധ സമര നായകൻ അണ്ണ ഹസാരെ. കഴിഞ്ഞ 4 ദിവസമായി അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്ന അദ്ദേഹം വാർത്താ ഏജൻസികളോടെയാണ് ഇക്കാര്യം പറഞ്ഞത്. കേന്ദ്രത്തിൽ ലോക്പാൽ സംവിധാനവും സംസ്ഥാനങ്ങൾ ലോകായുക്തവും വേണമെന്ന് ആവശ്യപ്പെട്ടാണ് അണ്ണ ഹസാരെയുടെ നിരാഹാര സമരം. എരിതീയിൽ എണ്ണയൊഴിക്കാൻ ശ്രമിക്കുകയാണ് താനെന്ന് ജനങ്ങൾ കരുതില്ല. ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്തുവെന്ന നിലയിൽ മാത്രമേ ജനങ്ങൾ തന്റെ സമരത്തെ കാണൂ. അതുകൊണ്ട് തന്നെ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദി പ്രധാനമന്ത്രിയാണെന്ന് ജനങ്ങൾ കരുതുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനന്തോളൻ സത്യാഗ്രഹ എന്ന പേരിലാണ് ജനുവരി 30 ഹസാരെ നിരാഹാര സമരം തുടങ്ങിയത്. മഹാരാഷ്ട്രയിലെ റെലേഗാവ് സിദ്ധിയിലാണ് സമരം. അഴിമതി തടയുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ മോദി സർക്കാർ പരാജയപ്പെട്ടുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ലോക്പാൽ നിലവിൽ വന്നാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ പോലും അന്വേഷണം നടത്താം. അതുപോലെ ലോകായുക്തയ്ക്ക് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും MLA മാർക്കുമെതിരെ അന്വേഷണം നടത്താം. അതുകൊണ്ടാണ് ഇത്തരം സംവിധാനങ്ങൾ വേണ്ടെന്ന് അവർ പറയുന്നത്. തിരുപ്പതി ശ്രീ ഗോവിന്ദരാജസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് അമൂല്യരത്നങ്ങൾ പതിച്ച 3 സ്വർണക്കിരീടം മോഷണം പോയി. ശനിയാഴ്ചയാണ് പ്രതിഷ്ഠയുടെ ഭാഗമായ വിഗ്രഹങ്ങൾ കാണാതായത്. തിരുപ്പതി ക്ഷേത്ര സമുച്ചയത്തിന്റെ ഹൃദയഭാഗത്തുള്ള പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ ഗോവിന്ദരാജസ്വാമി ക്ഷേത്രം. ഉപപ്രതിഷ്ഠകളായ മലയപ്പ, ശ്രീദേവി, ഭൂദേവി എന്നിവയിൽ ചാർത്തിയ 1300 ഗ്രാം തൂക്കം വരുന്നതായിരുന്നു കിരീടങ്ങൾ. ഇതിൽ മലയപ്പയുടെ കിരീടം 528 ഗ്രാം തൂക്കം വരുന്നതും ശ്രീദേവിയുടെ കിരീടം 408 ഗ്രാമും ഭൂദേവിയുടെ കിരീടം 415 ഗ്രാം തൂക്കം വരുന്നതുമാണ്. പുരാതനമായ കിരീടങ്ങളാണ് മോഷണം പോയത്. വൈകുന്നേരം 5:45 കിരീടം കാണാതായ കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. ചടങ്ങുകളുടെ ഭാഗമായി 5 മണിക്ക് അടച്ച ക്ഷേത്രം 45 മിനിറ്റ് ശേഷം വീണ്ടും തുറന്നപ്പോഴാണ് കിരീടങ്ങൾ കാണാതായ കാര്യം പൂജാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര പ്രസിഡന്റ് ജ്ഞാനപ്രകാശ് പോലീസിൽ പരാതി നൽകി. CCTV ദൃശ്യങ്ങൾ അടക്കമുള്ളവ പരിശോധിച്ച് പോലീസ് അന്വേഷണം തുടരുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി ക്ഷേത്ര ജീവനക്കാരെയും ചോദ്യം ചെയ്തു വരുന്നുണ്ട്. ചുങ്കത്ത് ജ്വല്ലറി, അനുഭവം അതാണ് സത്യം.